വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ കൺവെൻഷൻ ഓവനിൽ വെച്ചിട്ട് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് കേക്ക് ബേക്ക് ചെയ്തെടുക്കുക എന്നാണ് കാണാൻ പോകുന്നത്. ഞാനിവിടെ 1/2 കപ്പ് മൈദ വെച്ചിട്ടുള്ള കേക്കാണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരു അരിപ്പ വെച്ച് 1/2 കപ്പ് മൈദ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂണിൻ്റെ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നമ്മളിതിലേക്ക് ചേർക്കുന്ന ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം ഈ മൈദൻ്റെ എല്ലാ സൈഡും ഈക്വലായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സൊക്കെയാണ് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിപ്പയിൽ തന്നെ ഒരു 2-3 തവണ നന്നായിട്ട് അരിച്ചെടുത്താൽ മതി. ഞാനിവിടെ ഒരു തവണ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതാണ് നമ്മുടെ കേക്കിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. ഇനി ഈ മുട്ടൻ്റെ സ്മെല്ല് അധികം കേക്കിൽ വരാതിരിക്കാനായിട്ട് 1/2 ടേബിൾ സ്പൂണിൻ്റെ അളവിൽ വാനില എസൻസും കൂടെ ചേർത്ത് ഒരു ബീറ്റർ വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ മുട്ട ബീറ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര ഒരു മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാരയിൽ നിന്നും കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് മുട്ട നല്ല ഫ്ലഫി ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. മുട്ടൻ്റെ യെല്ലോ ഷെയ്ഡെല്ലാം ഒന്ന് മാറി നല്ല വൈറ്റ് കളർ ആകുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ എല്ലാ പഞ്ചസാരയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര എല്ലാം നന്നായിട്ട് അലിയുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ കേക്കിൻ്റെ അടിഭാഗത്ത് എല്ലാം ആ പഞ്ചസാര വന്ന് നിന്നിട്ട് കേക്കിൻ്റെ അടിഭാഗം നല്ല ഹാർഡായിട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഏകദേശം 2-3 മിനിറ്റ് സമയം കൊണ്ട് തന്നെ മുട്ട നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിനുള്ള മുട്ട പതപ്പിക്കുന്നതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. നമ്മളിവിടെ ബാറ്റർ എല്ലാം റെഡിയാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ IFBൻ്റെ കൺവെൻഷൻ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ കൺവെൻഷൻ എന്നുള്ളൊരു ബട്ടൺ ഉണ്ടാവും, മൈക്രോ പ്ലസ് കൺവെൻഷൻ എന്നും ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ബേക്ക് ചെയ്യുന്നത് കൺവെൻഷൻ മോഡിലിട്ടിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ടൈം സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റൈറ്റ് ബട്ടൺ ലെഫ്റ്റ് ബട്ടൺ ഒക്കെ ഉണ്ടാകും. അതിൽ ഒരു 160 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റാണ് ഞാനിവിടെ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഓവൻ ഇവിടെ പ്രീ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാറ്ററിൻ്റെ ബാക്കി പരിപാടികളും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എഗ്ഗ് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 2-3 തവണയായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വന്നതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ മെൽറ്റഡ് ബട്ടറോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ പൊടികളൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള പൊടികളും കൂടെ ചേർത്ത് ഇതേപോലെ കട്ട് ആൻഡ് ഫോൾഡ് രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും ബീറ്റർ കൊണ്ട് അടിച്ചെടുക്കരുത് കേട്ടോ. കാരണം ആ എഗ്ഗിൻ്റെ ആ എയർ ബബിൾസും അതൊക്കെ പൊട്ടിപ്പോയിട്ട് നമ്മുടെ കേക്ക് കുറച്ച് ഹാർഡാകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചുലയോ വെച്ചിട്ട് പതുക്കെ കട്ട് ആൻഡ് ഫോൾഡ് രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാറ്റർ കുറച്ച് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒരു ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുക. പാല് ചേർത്ത് കൊടുത്തില്ല എന്ന് വെച്ചതുകൊണ്ട് കേക്കിൻ്റെ ടേസ്റ്റിനോ ടെക്സ്ചറിനോ യാതൊരു മാറ്റവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബാറ്റർ കുറച്ച് തിക്കാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പേ തന്നെ ഒരു പാനിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അതൊരു റിബൺ പോലെ വീഴണം കേട്ടോ. അതാണ് കേക്കിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി അതിൻ്റെ എയർ ബബിൾസ് എല്ലാം പോകാനായിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഓവൻ ഇവിടെ പ്രീ ഹീറ്റ് ആയിട്ട് ഓഫായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടൈം സെറ്റ് ചെയ്ത് വെക്കാം. അതും കൺവെൻഷൻ മോഡിലിട്ടിട്ട് തന്നെയാണ് ഞാനിവിടെ 180 ഡിഗ്രിയിൽ ബേക്ക് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 25 മിനിറ്റൊക്കെ നമുക്ക് ടൈം അതിൽ ഇഷ്ടമുള്ളത്ര സെറ്റ് ചെയ്ത് വെക്കാം. ഞാനിവിടെ 25 മിനിറ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നോക്കിയതിന് ശേഷം നമുക്ക് ഇടയ്ക്ക് വെച്ച് ഓഫ് ചെയ്തിട്ട് ഒന്ന് ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 25 മിനിറ്റ് വെച്ചതിന് ശേഷം ഈ കേക്കിൻ്റെ ടിന്ന് ഓവൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. ഒരു 1 kg കേക്കൊക്കെ ആണെങ്കിൽ 25 മിനിറ്റ്സിൽ തന്നെ കറക്റ്റായിട്ട് ബേക്കാകും. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ 1/2 കപ്പ് മൈദ കൊണ്ടുള്ള ഒരു കേക്കാണല്ലോ. അപ്പോൾ ഒരു ചെറിയ കേക്കാണ്, പിന്നെ പാൻ കുറച്ച് പരന്ന പാനുമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത്രയും സമയം ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ബേക്കായിട്ടുണ്ട്. ഇപ്പോൾ നല്ല മണം വന്നപ്പോൾ ഞാനൊന്ന് ഓഫ് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി 9 മിനിറ്റ് കൂടെ ബാക്കിയുണ്ട് കേട്ടോ.
ആ സമയത്ത് ഞാനൊന്ന് ഓഫ് ചെയ്തിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കിയപ്പോൾ ടൂത്ത് പിക്ക് നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് ബേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാനിത് എടുത്ത് നോക്കി. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. അധികം ഹാർഡായിട്ടോ അങ്ങനെയൊന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്പോഞ്ച് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് കൺവെൻഷൻ ഓവനിൽ എങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്യണത് എന്നൊക്കെ. OTGയിൽ മാത്രമേ കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ കുറേ പേര് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഇത് ഞാനൊരു വാനില കേക്ക് റെഡിയാക്കാനായിട്ട് ചെയ്തെടുത്തൊരു സ്പോഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു. അധികം ഷുഗർ സിറപ്പോ അങ്ങനെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല സ്പോഞ്ച്, നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്പോഞ്ച് കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.